ഗെയിം ഓഫ് ത്രോൺസ് എങ്ങനെയായിരിക്കണം അവസാനിച്ചിട്ടുണ്ടാവുക? എൻ്റെ ഭാവന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ദയവായി ഈ വീഡിയോ അവസാനം വരെ കാണുക. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ സീരീസ് കാണാൻ പ്രേരിപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച സീരീസാണ് ഗെയിം ഓഫ് ത്രോൺസ്. അത് അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് മുതലുള്ള ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്സ് ആയാലും പ്ലോട്ട് ട്വിസ്റ്റുകളായാലും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇതൊക്കെയാണെങ്കിലും ആരാധകരെ ഏറ്റവും നിരാശയിലാഴ്ത്തിയ സീരീസും ഗെയിം ഓഫ് ത്രോൺസ് തന്നെയാണ്. ഇതിൻ്റെ മുഖ്യ കാരണത്തിലൊന്ന്, ആദ്യത്തെ എപ്പിസോഡ് മുതൽ നമ്മളെ ഭീതിപ്പെടുത്തിയ വൈറ്റ് വാക്കേഴ്സും അതിൻ്റെ മരണമില്ലാത്ത രാജാവായിരുന്ന നൈറ്റ് കിങ്ങിനെ ലാസ്റ്റ് സീസൺ തേർഡ് എപ്പിസോഡിൽ തന്നെ കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ജോൺസ്നോയെയും ഡാനേരിസിനെയും നാം കണ്ടു തുടങ്ങും മുമ്പ് നമുക്ക് കാട്ടിത്തന്ന കാര്യമായിരുന്നു വൈറ്റ് വാക്കേഴ്സിനെ. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് അവർക്ക് നൽകിയിരുന്നു. ഇതെല്ലാം ആരാധകർ വിചാരിച്ച ക്ലൈമാക്സിനെ തെല്ലൊന്നുമല്ല ബാധിച്ചത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ജോൺസ്നോയും നൈറ്റ് കിങ്ങും മുഖാമുഖം വന്ന ഒരു എപ്പിക് ബാറ്റിലാണ്. ഇത് നമ്മൾ ഹാർട്ട് ഹോമിൽ നടന്ന ഫൈറ്റിൽ നിന്നും പ്രതീക്ഷിച്ചതുമാണ്. ഇനി നമുക്ക് ഓരോ ക്യാരക്ടേഴ്സിന്റെ ഡെവലപ്മെന്റ്സും എടുത്ത് പരിശോധിക്കാം. ആദ്യത്തെ എപ്പിസോഡ് മുതൽ നമ്മളെ വെറുപ്പിച്ച ഒരു ക്യാരക്ടറായിരുന്നു ജെയ്മി ലാനിസ്റ്ററുടേത്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ആർക്ക് അതിഗംഭീരമായിരുന്നു. അവസാനത്തോട് അടുത്തപ്പോഴേക്കും അദ്ദേഹമൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമായി മാറിയിരുന്നു. വെസ്റ്ററോസിലെ തന്നെ ഏറ്റവും വലിയ പോരാളിയായിരുന്നു ജെയ്മി. അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരുന്നെങ്കിൽ തന്നെ അദ്ദേഹം ഒരു പോരാളിയുടെ മരണം അർഹിച്ചിരുന്നു. എല്ലാവരും ഏറ്റവും സ്നേഹിച്ച കഥാപാത്രമായിരുന്നു ഡനേറിസിൻ്റേത്. ആദ്യത്തെ മുതലുള്ള സീരീസ് എൻഡിങ് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനാകും, സീരീസ് അവസാനിക്കുക ഡനേറിസ് ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രിയപ്പെട്ടവളായിക്കൊണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഡനേറിസിനെ പെട്ടെന്ന് മാഡ് ക്വീനായി കാണുന്നത് എട്ടാം സീസണിൽ നാം കണ്ടതാണ്. ഇത് ആരാധകരെ കൂടുതൽ ഈ സീരീസിൻ്റെ ഹേറ്റേഴ്സാക്കി മാറ്റി. ഇനി ഡൊത്രാക്കി പടയുടെ കാര്യമെടുക്കാം. ലോകത്തിലെ തന്നെ പേരുകേട്ട പടയാണവർ. യുദ്ധത്തിൽ അവർക്കെതിരെ നേർക്കുനേർ യുദ്ധം ചെയ്യാൻ എല്ലാവരും മടിക്കും. അങ്ങനെയുള്ള അവരെ ബാറ്റിൽ ഓഫ് വിൻറ്റർഫെൽ നിമിഷ നേരം കൊണ്ടാണ് യുദ്ധത്തിൽ അധികം കേമന്മാർ പോലുമല്ലാത്ത ആർമി ഓഫ് ഡെഡ് കൊന്നത്. എല്ലാവർക്കും പ്രതീക്ഷ നൽകി പെട്ടെന്ന് അത് അവസാനിപ്പിച്ച നിമിഷങ്ങളായിരുന്നു അത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ് ജോൺസനോ ആയിരിക്കും നൈറ്റ് കിങ്ങിനെ കൊല്ലുക എന്നത്. ബാറ്റിൽ ഓഫ് വിൻറ്റർഫെല്ലിൽ വെച്ച് നൈറ്റ് കിങ് കൊല്ലപ്പെട്ടത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അതും അവശയായിരുന്ന ആര്യ പറന്നു വന്ന് നൈറ്റ് കിങ്ങിനെ ആക്രമിക്കുക എന്നുള്ളതും. നമുക്കിതെല്ലാം മറക്കാം. ഇനി വേറൊരു ക്ലൈമാക്സ് നോക്കാം. നൈറ്റ് കിങ് മരിക്കുന്നില്ല. ജോൺസ്നോ നൈറ്റ് കിങ്ങിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. ജോൺസ്നോ ഡനേറിസിൻ്റെ ഒപ്പം ഡ്രാഗൻ്റെ പുറത്ത് കയറി രക്ഷപ്പെടുന്നു. ആര്യയും മറ്റുള്ളവരും വിൻറ്റർഫെല്ലിൽ നിന്ന് രക്ഷപ്പെടുന്നു. എല്ലാവരും കിങ്സ് ലാൻഡിംഗ് ലക്ഷ്യമാക്കി പോകുന്നു. മരിച്ച ഡൊത്രാക്കി പടയും ആർമി ഓഫ് ഡെഡിൽ ചേരുന്നു. അങ്ങനെ ആ മൂന്നാമത്തെ എപ്പിസോഡ് തീരുന്നു. പിന്നീട് ഡനേരിസും ജോണും ടിറിയനും ജെയ്മിയുടെ സഹായത്തോടെ സെർസിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സെർസി ഒന്നിനും വഴങ്ങുന്നില്ല. വേഷം മാറി ആര്യ സെർസിയെ കൊല്ലുന്നു. പിന്നീട് വലിയ ദത്താക്കി പടയുള്ള സൈന്യവുമായി നൈറ്റ് കിങ് കിങ്സ് ലാൻഡിങ്ങിൽ വരുന്നു. കിങ്സ് ലാൻഡിംഗ് ജനങ്ങളെ രക്ഷപ്പെടുത്താമെന്ന് ജോണും ഡനേരിസും ചേർന്ന് ജനങ്ങൾക്ക് വാക്കുകൊടുക്കുന്നു. ജോൺ ഗോൾഡൻ കമ്പനിയുമായി ചേർന്ന് പോരാടുന്നു. ജോണും നൈറ്റ് കിങ്ങും മുഖാമുഖം യുദ്ധം ചെയ്യുന്നു. ജോൺ തൻ്റെ വലേരിയൻ സ്റ്റീൽ ഉപയോഗിച്ച് നൈറ്റ് കിങ്ങിനെ കൊല്ലുന്നു. അങ്ങനെ യുദ്ധം അവിടെ വെച്ച് അവസാനിക്കുന്നു. പിന്നീട് എല്ലാവരും ചേർന്ന് ഡനേറിസിനെ അവിടുത്തെ ക്യൂനാക്കുന്നു. ഇതായിരുന്നു ഞാൻ നടക്കണമെന്ന് ആഗ്രഹിച്ച ക്ലൈമാക്സ്. കോടിക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ പല പല ക്ലൈമാക്സ് ചിന്തിച്ചിരുന്നത്. അവരെല്ലാം ഇതിൻ്റെ ക്ലൈമാക്സ് മാറ്റണമെന്ന് പെറ്റീഷനും നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ക്ലൈമാക്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അഡിയോസ് അമിഗോസ്.